അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. സന്ധ്യാസമയങ്ങളിൽ കുട്ടികളെ പുറത്തുവിട്ടാൽ അവരെ ജിന്ന് അല്ലെങ്കിൽ പിശാച് ഉപദ്രവിക്കുമെന്ന് സാധാരണക്കാരായ പല ആളുകളും പറയാറുണ്ട്. അതിൽ വല്ല അടിസ്ഥാനവും ഉണ്ടോ എന്നാണ് മറ്റു ചില ആളുകൾ ചോദിക്കാറുള്ളത്. അവരോട് സന്തോഷത്തോടു കൂടി പറയാനുള്ളത്, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതിനടിസ്ഥാനം ഉണ്ട് എന്ന് തന്നെയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് മഹാനായ ജാബിർ റളിയല്ലാഹു തആല നിവേദനം ചെയ്തിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹു പറഞ്ഞു, റസൂലുള്ളാഹി തആല പറഞ്ഞു, സന്ധ്യാസമയങ്ങളിൽ കുട്ടികളെ പുറത്തു പോകുന്നതിനെ തൊട്ട് നിങ്ങൾ തടഞ്ഞു വെക്കണം. സന്ധ്യാസമയത്തുള്ള പുറത്തുപോക്ക് ശരിയല്ല, കാരണം ആ സമയത്ത് പിശാചുക്കൾ വ്യാപകമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസ് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഹദീസിലൂടെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നു, അതും ജാബിർ റളിയല്ലാഹു തആല തന്നെ നിവേദനം ചെയ്തതാണ്, വൈകുന്നേര സമയമായാൽ കുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് നിങ്ങൾ തടയുക, കാരണം പിശാച് വ്യാപകമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. രാത്രിയിൽ നിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ കുട്ടികളെ വിട്ടേക്കുക, അവർ പുറത്തു പോയിക്കൊള്ളട്ടെ, വിരോധമില്ല എന്നർത്ഥം. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീടടക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അടയ്ക്കുക. നിങ്ങളുടെ തോൽപാത്രങ്ങൾ കെട്ടിവെക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കൊണ്ട് നിങ്ങൾ കെട്ടിവെക്കുക. നിങ്ങളുടെ പാത്രങ്ങൾ മൂടുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലി മൂടുക. മൂടാൻ ഒരു വസ്തു കിട്ടിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു എടുത്ത്, ഒരു കൊള്ളിക്കഷ്ണമെങ്കിലും എടുത്ത് അതിന് വിലങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലുക. നിങ്ങളുടെ വിളക്കുകൾ നിങ്ങൾ അണയ്ക്കുകയും ചെയ്യുക. ഇതും ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ നബവി ഇമാം റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിൽ പറഞ്ഞത് കാണാം. പിശാചുക്കളുടെ ശല്യങ്ങളിൽ നിന്ന്, ഇത്തരം കുട്ടികളെ ഉപദ്രവിക്കുന്ന ഇത്തരം പിശാചുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എന്ന്. ബിസ്മി ചൊല്ലിക്കൊണ്ട് പാത്രം മൂടിയാലോ, ബിസ്മി ചൊല്ലിക്കൊണ്ട് വാതിലടിച്ചാലോ, മൂടിവെച്ച പാത്രങ്ങൾ തുറക്കാനോ അടച്ച വാതിൽ തുറക്കാനോ പിശാചിന് കഴിയുകയില്ല എന്നും മഹാനായ നബവിമാർ റളിയല്ലാഹു തആല അൻഹു ശറഹ് മുസ്ലിമിലൂടെ വിശദീകരിക്കുന്നുണ്ട്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, രാവിലെ ആദ്യ യാമങ്ങളിൽ നിങ്ങൾ കുട്ടികളെ പുറത്തുവിടരുത്. അതേപോലെ തന്നെ വാതിലടയ്ക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കൊണ്ട് വാതിലടയ്ക്കുക. പാത്രങ്ങൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് മൂടുക. പാത്രം മൂടാൻ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കഷ്ണമെങ്കിലും ആ പാത്രത്തിന് വിലങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾ പാത്രം അടയ്ക്കുക. ഇതൊക്കെ സുന്നത്താണ് എന്ന് ഫത്വുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ കാണാം. രാത്രിയുടെ ആദ്യ യാമങ്ങളിൽ കുട്ടികളെ പുറത്തിറക്കാതിരിക്കലും നാൽക്കാലികളെ പുറത്തിറക്കാതിരിക്കലും സുന്നത്താണെന്നും ഷർവാനിയും വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മഗ്രിബിൻ്റെ ഈ ഒരു സമയത്ത് നാം നമ്മുടെ കുട്ടികളെ പുറത്തിറക്കരുത്. വാക്ക് കൊടുക്കുന്ന ആ ഒരു സമയത്താണ് പിശാചുകൾ ഓടുന്ന സമയം, നാം കുട്ടികളെ പുറത്തിറക്കാതിരിക്കുക. ഇന്ന് നാം കണ്ടുവരുന്നത് നമ്മുടെ മിക്ക കുട്ടികളും ആ സമയങ്ങളിൽ ഏതെങ്കിലും ഗ്രൗണ്ടിലായിരിക്കും. മഗ്രിബാഗ് കേട്ടുകൊണ്ട് ഓടുന്ന കുട്ടികളുണ്ട്, മഗ്രിബാഗിനോ തൊട്ട് അടുത്ത സമയങ്ങളിൽ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിക്കുന്ന കുട്ടികളുണ്ട്. ഇതൊക്കെ പ്രശ്നങ്ങളാണ്. ബുദ്ധി കുറയുവാനും പഠനത്തിൽ പിന്നോക്കമാവാനും എല്ലാ നല്ല വിഷയങ്ങളിൽ താല്പര്യമില്ലാതെ ചീത്ത കാര്യങ്ങളൊക്കെ താല്പര്യമുണ്ടാവാനൊക്കെ ഇത് കാരണമാണെന്നത് നമ്മൾ പ്രത്യേകം ഓർക്കുക. അതേപോലെ തന്നെ പ്രത്യേകിച്ച് സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലെ പാത്രങ്ങൾ നാം മൂടിവെക്കുക. മൂടിവെക്കുന്ന ശീലമുണ്ടാവുക ആരോഗ്യപ്രദമായ ഒരുപാട് വിഷയങ്ങൾക്ക് ഇത് നല്ലതാണ്. മൂടിവെക്കാതെ പാത്രങ്ങളിൽ പലതും ചെന്ന് ചാടാൻ സാധ്യതയേറെയാണ്. മാത്രമല്ല റസൂലുള്ളാഹി തങ്ങളുടെ ഏറ്റവും വലിയൊരു സുന്നത്ത് കൂടിയാണ് പാത്രം മൂടി വെക്കുക എന്നുള്ളത്. അപ്പോൾ മൂടി വെക്കാൻ ഒന്നും ഇല്ലെങ്കിലും ഒരീളിൻ്റെ കഷ്ണമെങ്കിലും എടുത്ത് അത് മൂടി വെക്കണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഈ ഒരു ആശയം നമ്മൾ ഉൾക്കൊള്ളുകയും ഒരിക്കലും പാത്രം തുറന്നിടാതിരിക്കുകയും ചെയ്യണമെന്ന് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നമ്മളെ മക്കളെയും നമ്മളെയും എല്ലാവരെയും പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന്, ജിന്നിൻ്റെ ശല്യങ്ങളിൽ നിന്ന്,
രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ.